റിവോൾവർ റിറ്റ വെച്ച വെടി ഉന്നം മാറി നേരെ കൊണ്ടത് പ്രൊഡ്യൂസറിൻ്റെ ചങ്കത്ത് വെച്ച ലക്ഷ്യം ഫാമിലി ഓഡിയൻസ് ആയിരുന്നു എന്ന് തോന്നുന്നു. സത്യാവസ്ഥ എന്താണെന്നാൽ ഇങ്ങനെ ഒരു പടം ഉണ്ടെന്നും അത് ഇറങ്ങിയെന്നും പൊട്ടി തവിടുകൂടിയായെന്നും ആളുകൾ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. കോലമാവ് കോകില, തെലുങ്ക് മൂവി ഗ്യാങ് ലീഡർ ഒക്കെ പോലെ ഒരു കോമഡി പാക്ക്, പിന്നെ സീരിയൽ മേക്കിങ്ങിലെ ഡാർക്ക് ഹ്യൂമർ, അതാണ് ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ തനിക്ക് ഇത്ര സ്റ്റാർ വാല്യൂ ഉണ്ടെന്ന് കീർത്തി ആരോ പറഞ്ഞ് പിരികയറ്റി വിട്ടതാണ്. 2 ഗ്യാങ്സ്റ്റർ വാർ വിത്ത് പോലീസ്, ഇതിനിടയിൽപ്പെടുന്ന ധീരയായ യുവതി എന്ന് പറഞ്ഞാൽ തന്നെത്താനെ സൂപ്പർ സ്റ്റാർ ലെവലിൽ കാണുന്ന ഒരു യുവതി. ഇവരും ഫാമിലിയും ഇവരുടെ പ്രതികാരവും കൂടി ആഡ് ചെയ്യുന്നു. അതാണ് റിവോൾവർ റിത. കോകിലയുടെയും ഗ്യാങ് ലീഡറിൻ്റെയും പ്രിൻ്റ് കണ്ട് ഇത് നിങ്ങൾ ചെയ്താൽ തകർക്കും മാമെന്ന് പറഞ്ഞ് ഒപ്പിച്ച പരിപാടിയാണ് പടം മുഴുവൻ. കോലമാവ് കോകിലേക്ക് ചെയ്യുമ്പോൾ നയൻതാരയ്ക്ക് സ്റ്റാർ വാല്യൂ ഉണ്ടായിരുന്നു. മാത്രമല്ല അന്നതൊരു പുതിയ കണ്ടന്റുമായിരുന്നു. അണ്ണാൻ ഉപമയൊന്നും ഞാനായിട്ട് പറയുന്നില്ല, എല്ലാം പോട്ടെ. സീരിയൽ ലെവൽ തട്ടിക്കൂട്ട് മൂവി, സൂപ്പർ സ്റ്റാർ ആവാൻ കാട്ടിക്കൂട്ടുന്ന ശ്രമം. പക്ഷേ കീർത്തി വിജയിനെ അനുകരിക്കുന്നു. ഇതെന്ത് പരിപാടിയാണെന്ന് മാത്രം മനസ്സിലായില്ല. രജനിയെ, വിജയെ ഒക്കെ അനുകരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്. ആദ്യമായിട്ടാണ് ഒരു നടി. ഇവർ എന്തോ ഭയങ്കര സംഭവമാണെന്ന് ആരോ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുകയാണ്. എന്തായാലും പ്രൊഡ്യൂസറിന് നല്ല സുഖമായിട്ടുണ്ടാവും. സൺ TV സീരിയലുകൾ ആസ്വദിക്കാൻ പറ്റുന്ന ആർക്കും കണ്ടിരിക്കാം കീർത്തിയുടെ അഭിനവ മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമായ റിവോൾവർ റിത. WCC ഒക്കെ ഒന്ന് അറിയിക്കുമായിരുന്നെങ്കിൽ അവർ വഴിവെട്ടുകയോ ക്രെഡിറ്റ് എടുക്കുകയോ എന്തേലുമൊക്കെ ചെയ്തേരാം.